हरे कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे नरविशेषशून्यवादि पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ നമ്മളുടെ ഭക്തി സദാചാർ ക്ലാസ്സിലെ പ്രാർത്ഥനയാണ് ദേവന്മാരുടെ പ്രാർത്ഥന. അപ്പോ ഇവിടെ നമ്മള് ദേവന്മാരുടെ പ്രാർത്ഥന കാണുന്നത് 10ാമത്തെ സ്കന്ധത്തിലെ 2ാമത്തെ അധ്യായത്തിലെ 26 മുതൽ 41 വരെയുള്ള ശ്ലോകങ്ങളാണ്. അപ്പോ ഈ പ്രാർത്ഥന, ഈ 2ാം അധ്യായത്തിലെ ദേവന്മാരുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ ഭഗവാൻ സ്വയം വസുദേവരുടെ ഹൃദയത്തിൽ കയറുകയും അങ്ങനെ വസുദേവർ സൂര്യനെ പോലെ ജ്വലിക്കുകയും അപ്പൊ ആ സൂര്യനെ പോലെ ജ്വലിക്കുന്ന അദ്ദേഹത്തിന്റെ ഹൃദയം, വസുദേവരുടെ ഹൃദയത്തിൽ നിന്ന് ഭഗവാൻ ദേവകിയുടെ ഹൃദയത്തിലേക്ക് പോവുകയും അങ്ങനെ ദേവകി വളരെ സൗന്ദര്യവതിയും നല്ല ജ്വലിക്കുന്ന കിഴക്കുദിച്ചു വരുന്ന ജ്വലിക്കുന്ന സൂര്യനെ പോലെ നമ്മുടെ ദേവകി ജ്വലിച്ചുകൊണ്ടിരിക്കുകയും അങ്ങനെ ആ ദേവകിയുടെ ഗർഭത്തിൽ ഭഗവാൻ കയറുകയാണ്. അപ്പൊ ദേവകിയുടെ ഗർഭത്തിൽ ഭഗവാൻ കയറുന്നത് എങ്ങനെയാണ്? ആദ്യം ഭഗവാൻ വസുദേവരുടെ ഹൃദയത്തിലേക്കും വസുദേവർ തന്റെ ഹൃദയത്തിൽ നിന്ന് ആ ഭഗവാനെ ദേവകിയുടെ ഹൃദയത്തിലേക്ക് മാറ്റുകയും ഭഗവാൻ ദേവകിയുടെ ഗർഭത്തിൽ വസിക്കുകയാണ്. അപ്പം ഭഗവാൻ ദേവകിയുടെ ഗർഭത്തിൽ ഭഗവാൻ കിടക്കുമ്പോൾ ദേവകിയുടെ ആ ജ്വലിക്കുന്ന പ്രഭ കണ്ടിട്ട് കംസൻ തന്നെ അതിശയിച്ചു പോയി. അപ്പൊ കംസൻ വിചാരിക്കും, ഇതുവരെ ഇത്രയും സൗന്ദര്യവും ഇത്രയും ജ്വലിച്ച് ഉത്സാഹത്തോടു കൂടിയിരിക്കുന്ന തന്റെ അനുജത്തെ ഇന്ന് വരെ ദേവകീനെ ഈ ഒരു രീതിയിൽ കംസൻ കണ്ടിട്ടില്ല. അപ്പൊ കംസന് ഉറപ്പായി ഇത് ഭഗവാന്റെ കൃഷ്ണന്റെ വരവ് ആണ്, കൃഷ്ണനാണ് അവളുടെ ഗർഭത്തിലുള്ളത് എന്ന് കംസന് മനസ്സിലായി. തീർച്ചയായിട്ടും അവൻ എന്നെ വധിക്കും, അതിനാൽ ഞാൻ ഇപ്പോൾ ദേവകിയെ വധിക്കാൻ പോവുകയാണ് എന്ന് നമ്മുടെ ആരാണ് പറയുന്നത്? കംസൻ പറയുക. എനിക്ക് മരണത്തെ അപ്പോൾ തടയാൻ സാധിക്കും. ദേവകിയെ വധിച്ചു കഴിഞ്ഞാൽ എന്നെ ഇനി അവൻ വധിക്കുകയില്ല. പക്ഷെ അവൾ എന്റെ സഹോദരിയാണ്, കൂടാതെ ഗർഭിണിയായ ഒരു സ്ത്രീയാണ്. ഞാൻ എങ്ങനെ അവളെ വധിക്കുക? ഞാനിപ്പോൾ അവളെ വധിച്ചാൽ തന്നെ അതെന്റെ നിലനിൽപ്പിനെയും എന്റെ ശക്തിയെയും എന്റെ ആയുസിനെയും തന്നെ ഇല്ലാതാക്കും. കൂടാതെ എന്റെ മരണശേഷം ഞാൻ നരകത്തിൽ പോവുകയും ചെയ്യും. ഇങ്ങനെ ഓരോന്നും കംസൻ ചിന്തിക്കുകയാണ്. കംസൻ വളരെ ക്രൂരനാണ്, എങ്കിലും തന്റെ ഈ ഒരു അവസ്ഥയിലുള്ള തന്റെ സഹോദരിയെ വധിക്കണ്ട എന്ന് തീരുമാനിക്കുന്നു. എന്നാലും കംസന്റെ ഹൃദയത്തിൽ ഭഗവാനോട് വെറുപ്പാണ്. ആ വിദ്വേഷം എല്ലാം അടിഞ്ഞുകൂടിയിരിക്കുകയാണ് കംസൻ. എല്ലാ ദിവസവും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും എല്ലാം 24 മണിക്കൂറും കംസന്റെ ചിന്തയിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഏത് ഭാവത്തിലാണ് കംസൻ ഭഗവാനെ ചിന്തിക്കുന്നത്? ശത്രുഭാവത്തില്. വിദ്വേഷത്തോടു കൂടിയാണ്. ഭയവും വിദ്വേഷവുമായിരുന്നു കംസന്. അപ്പൊ നമ്മൾ പറയും, നമ്മളുടെ എല്ലാ വേദങ്ങളും ഇതിന്റെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഭഗവാനെ അറിയുക, എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, എപ്പോഴും ഭഗവാനെ മറക്കാതിരിക്കുക, ഇതാണ് പറയുന്നത്. കംസൻ അത് തന്നെയാണ് ചെയ്യുന്നത്, ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എന്താണ്? ഭഗവാനെ അനുകൂലമായിട്ടല്ല കംസൻ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഭഗവാനെ വിദ്വേഷത്തോടുകൂടിയും
ഭയത്തോടു കൂടിയുമാണ് 24 മണിക്കൂറും കംസൻ ഭഗവാനെ ചിന്തിക്കുന്നത്. കാരണം കൃഷ്ണൻ എന്നെ കൊല്ലും. അപ്പൊ ആ കൃഷ്ണനെ ഞാൻ എങ്ങനെ കൊല്ലും, ആ ചിന്തയിലാണ് കംസൻ. അപ്പൊ അതിനുശേഷം നമ്മുടെ ദേവന്മാര്, ദേവന്മാരെന്ന് പറയുമ്പോ ഇവിടെ ബ്രഹ്മാവുണ്ട്, ശിവനുണ്ട്, നാരദനുണ്ട്, വ്യാസദേവനുണ്ട്, ഇന്ദ്രനുണ്ട്, ചന്ദ്രൻ, വരുണൻ, അങ്ങനെ എല്ലാ ദേവന്മാരും ഋഷിവര്യന്മാരും എല്ലാരും കൂടി ദേവകിയെ കാണാൻ ചെല്ലുകയാണ്. ദേവകിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പം അപ്രത്യക്ഷമായിട്ടാണ് ഈ ദേവന്മാര് അവിടെ കിടക്കുക. അപ്പൊ ദേവന്മാരെന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, അത് ദേവന്മാര് ഇന്ദ്രനും ചന്ദ്രനും വരുണനും മാത്രമല്ല, ബ്രഹ്മാവും ശിവനും നാരദനും വ്യാസനും എല്ലാരും ഈ കൂട്ടത്തിലുണ്ട്. അവരെല്ലാം അപ്രത്യക്ഷമായിട്ട് ദേവകിയുടെ മുറിയിലേക്ക് കടക്കുകയാണ്. എന്തിനാണ് ദേവകിയുടെ മുറിയിൽ കിടക്കുന്നത്? കാരണം ദേവകിയുടെ ഗർഭത്തിൽ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാനായിട്ടുള്ള, തങ്ങളുടെ യജമാനനായിട്ടുള്ള ഭഗവാൻ അവിടെ ദേവകിയുടെ ഗർഭത്തിൽ കിടക്കുകയാണ്. അങ്ങനെ ആ ഭഗവാനോട് അർപ്പിക്കുന്ന പ്രാർത്ഥന, ദേവകിയുടെ ഗർഭത്തിലുള്ള ഭഗവാനെ അർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് നമ്മൾ ഈ കാണുന്ന 10ാമത്തെ സ്കന്ധത്തില് 2ാം അധ്യായത്തില് 26 മുതൽ 41 വരെയുള്ള ഈ ശ്ലോകം. അപ്പൊ നമുക്ക് 26ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായശ പത്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനകാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്യവ്രതം സത്യപരം ത്രിസത്യം, സത്യസ്യ യോനിം നിഹിതം ച സത്യേ. സത്യസ്യ സത്യം വൃത സത്യനേത്രം, സത്യാത്മകം ത്വാം ശരണം പ്രപന്ന. സത്യവ്രതം സത്യപരം ത്രിസത്യം, സത്യസ്യ യോനിം നിഹിതം ച സത്യേ. സത്യസ്യ സത്യം വൃത സത്യനേത്രം, സത്യാത്മകം ത്വാം ശരണം പ്രപന്ന. പങ്കജാക്ഷി മാതാജി വിവർത്തനം വായിച്ചു. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. ദേവന്മാർ പ്രാർത്ഥിച്ചു, അല്ലയോ ഭഗവാനെ, പ്രതിജ്ഞയിൽ നിന്ന് ഒരിക്കലും അങ്ങ് വ്യതിചലിക്കില്ല. അങ്ങയുടെ പ്രതിജ്ഞ എപ്പോഴും ശരിയാണ്. കാരണം അങ്ങ് തീരുമാനിക്കുന്നത് എന്തും പൂർണ്ണമായും ശരിയും ആർക്കും തടയാനാവാത്തതുമാണ്. പ്രപഞ്ചത്തിലെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളായ ത്രികാലങ്ങളിലും അങ്ങ് സന്നിധനാകയാൽ അങ്ങയാണ് പരമസത്യം. സത്യവന്മാർക്ക് മാത്രമേ അങ്ങയുടെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. വ്യാജന്മാർക്ക് ലഭ്യമല്ല. പരമ സത്യമായ അങ്ങ് സൃഷ്ടിയുടെ എല്ലാ ഘടകങ്ങളും അമ്മയോട്ട് പോയില്ല മാതാജി. എല്ലാ ഘടകങ്ങളിലും സജീവമായി നിലകൊള്ളുന്നു. അതിനാൽ അങ്ങയെ അന്തര്യാമി എന്ന് വിളിക്കുന്നു. അങ്ങ് എല്ലാവരെയും തുല്യമായി കാണുന്നു. അങ്ങയുടെ നിർദ്ദേശങ്ങൾ എല്ലാവർക്കുമായിട്ടുള്ളതാണ്. അവ എന്നേക്കുമായി ഉള്ളവയാണ്. താനും എല്ലാ സത്യത്തിന്റെയും ഉറവിടമാകും അങ്ങാണ്. അതിനാൽ അങ്ങേക്ക് ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുകയും അങ്ങയെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നു. ദയവായി ഞങ്ങളെ രക്ഷിക്കുക. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പ്രാർത്ഥന ശരിക്കും ഗർഭസ്തുതി എന്നാണ് ഈ പ്രാർത്ഥനയ്ക്ക് പറയുന്നത്. ദേവന്മാരുടെ ഗർഭസ്തുതിയാണ്. ഇതിനു മുമ്പ് ഒരു പ്രാർത്ഥനയുണ്ട്. പുരുഷ സൂക്തം ചൊല്ലി ഭഗവാന്റെ അടുത്ത് നമ്മള്
10-ാമത്തെ സ്കന്ധത്തിലെ ആദ്യത്തെ ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. ഉം, ഭൂമിദേവി പശുവിന്റെ രൂപമെടുത്ത് ബ്രഹ്മാവിന്റെ അടുത്ത് കരഞ്ഞു പറയുകയും അങ്ങനെ ബ്രഹ്മാവും മറ്റു ദേവീദേവന്മാരും എല്ലാരും ഭഗവാനെ സമീപിക്കുകയും, അപ്പൊ ഭഗവാനെ നേരിട്ട് അവർക്ക് കാണാൻ സാധിക്കാത്തത് കൊണ്ട് ആ പാൽക്കടലിന്റെ തീരത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പടമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പാൽക്കടലിന്റെ തീരത്ത് നിന്ന് അവര് പ്രാർത്ഥന അർപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ പ്രാർത്ഥന പ്രകാരം ഭഗവാൻ പ്രസീതനായിട്ട് ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ എന്താണ് അടുത്തത് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ബ്രഹ്മാവിൽ നിന്ന് മറ്റു ദേവീദേവന്മാര് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പം ഭഗവാൻ എന്താ പറഞ്ഞത്? ഞാൻ ഉടനെ അവതരിക്കുന്നുണ്ട്, ഞാൻ ഉടനെ വരുന്നുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. പ്രതിജ്ഞയിൽ നിന്ന് ഒരിക്കലും അങ്ങ് വ്യതിചലിക്കില്ല. അപ്പൊ ഇവർക്ക് പ്രതിജ്ഞ കൊടുത്തു, അദ്ദേഹം എന്തായാലും ഭൂമിയിൽ വരുന്നുണ്ട് എന്ന്. ഈ കംസന്റെ മറ്റ് അധർമ്മികളുടെയും എല്ലാം ശല്യം സഹിക്കാൻ വയ്യാതെ ഭൂമിദേവിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അതെല്ലാം ഉന്മൂലനം ചെയ്യാനായിട്ട് ഭഗവാൻ വരുന്നുണ്ട് എന്ന് പ്രതിജ്ഞ ചെയ്തു. അപ്പൊ അല്ലയോ ഭഗവാനെ, പ്രതിജ്ഞയിൽ നിന്ന് അങ്ങ് ഒരിക്കലും വ്യതിചലിക്കില്ല എന്ന് ദേവന്മാർ ആദ്യം പറയും. പിന്നെ ഇവിടെ നോക്കിക്കേ, ഈ ശ്ലോകത്തിൽ എല്ലായിടത്തും സത്യം സത്യം സത്യം, സത്യവ്രതം സത്യപരം ത്രിസത്യം സത്യസ്യ സത്യേ സത്യസ്യ സത്യമൃത സത്യനേത്രം സത്യാത്മകം. അപ്പോ ഇവിടെ ദേവന്മാർക്ക് ഭക്തന്മാർക്കും വ്യക്തമായിട്ടറിയാം പരമമായ സത്യം അത് പരമദിവ്യോത്തമ പുരുഷൻ മാത്രമാണ്. ആധ്യാത്മിക ലോകത്തായാലും ഭൗതിക ലോകത്തായാലും പരമസത്യം അത് ഭഗവാനാണ്. ശ്രീമദ് ഭാഗവതം തുടങ്ങുന്നത് എങ്ങനെയാണ്? ജന്മാദ്യസ്യ ആ ശ്ലോകത്തില് സത്യം പരം ധീമഹി എന്ന് പറയുന്നുണ്ട്. അപ്പോ പരമസത്യമാണ് വസുദേവരായിട്ടുള്ള കൃഷ്ണൻ. ആ പരമസത്യത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ? ഭക്തിയാമാം അഭിജാനാതി. ആ പരമസത്യത്തെ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോ നമ്മൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആരിൽ ശരണം പ്രാപിക്കണം? ഇപ്പൊ ദേവന്മാര് അവർക്ക് പ്രശ്നം വന്നപ്പോൾ അവർ നേരെ ഭഗവാന്റെ അടുത്താണ് ശരണം പ്രാപിച്ചിരിക്കുന്നത്. ആ പരമസത്യത്തിലാണ് നമ്മൾ ശരണം പ്രാപിക്കേണ്ടത്. അപ്പൊ ആ പരമസത്യത്തിന് മാത്രമേ നമ്മളെ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ചില ആൾക്കാര് മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കുന്നുണ്ട്, അല്ലെ? ഒരുപാട് പേര് ശിവഭക്തരായിട്ടുള്ളവരുണ്ട്, ഒരുപാട് ദേവീ ഭക്തരുണ്ട്, ഗണേശന്റെ ഭക്തരുണ്ട്, കാർത്തികേയന്റെ ഭക്തരുണ്ട്. അപ്പൊ ഇതെല്ലാം മറ്റ് ദേവീദേവന്മാരാണ്, പരമസത്യമായിട്ടുള്ള ഭഗവാനല്ല. അപ്പൊ ആ ദേവന്മാരെ ആരാധിക്കുമ്പോൾ ഭഗവത്ഗീത എന്താണ് പറയുന്നത്? അവർ തരുന്ന ഫലത്തിന് അല്പം ബുദ്ധി കുറഞ്ഞവരാണ് മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് അവരെ ബുദ്ധി കുറഞ്ഞവരെന്ന് പറയാൻ കാരണം? നമ്മൾ പരമസത്യമായിട്ടുള്ള ഭഗവാനെ ആരാധിക്കാതെ മറ്റു ദേവീദേവന്മാരെ ആരാധിച്ചാൽ അങ്ങനെയുള്ളവരെ ഭഗവത്ഗീതയിലെ 7-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, അല്പമേധസ, ബുദ്ധി കുറഞ്ഞവരാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? മറ്റ് ദേവീദേവന്മാരെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം എങ്ങനെയാണ്? താൽക്കാലികം ഫലമാണ് നമുക്ക് ലഭിക്കുക, അല്ലെ? ആ ദേവീദേവന്മാര് പോലും താൽക്കാലികമാണ്. ഈ ഭൗതിക ലോകം നശിക്കുമ്പോൾ അവരും പോവുകയാണ്, അവരും ആ ശരീരം വെടിയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പെർമനന്റ് അല്ല. ഈ മറ്റ് ദേവീദേവന്മാര് ആരും പെർമനന്റ് അല്ല. അപ്പോ ആ ദേവന്മാര് തരുന്ന അനുഗ്രഹം എങ്ങനെയാണ്? അതും ക്ഷണികമാണ്, താൽക്കാലികമായിട്ടുള്ളതായിരിക്കും അവര് നമുക്ക് തരുന്ന അനുഗ്രഹം. എന്നാൽ നമ്മൾ എല്ലാ ആത്മാക്കളും നിത്യമാണ്. നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം. അപ്പോ ആ ശാശ്വതമായിട്ടുള്ള ആത്മാവ് ശാശ്വതമായിട്ടുള്ള സന്തോഷത്തിന് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ കുറച്ചു നേരത്തേക്കുള്ള സുഖത്തിന് വേണ്ടി അല്ല പോകേണ്ടത്. അപ്പൊ സത്യം പരം ധീമഹി, ആ പരമസത്യത്തെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ബുദ്ധിയുള്ളവൻ അന്വേഷിക്കേണ്ടത് ഒരിക്കലും നശിക്കാത്ത ആ സന്തോഷം കിട്ടുന്നത് എവിടെയാണ്? ഒരിക്കലും നശിക്കാത്ത ആ വ്യക്തി ആരാണ്? ഒരിക്കലും നശിക്കാത്ത ആ അനുഗ്രഹം, ആ വ്യക്തി തരുന്ന അനുഗ്രഹവും നശിക്കാതിരിക്കുന്നതായിരിക്കണം. അപ്പൊ അത് ആരാണ്? ആ സത്യം എന്താണ് എന്ന് അന്വേഷിക്കുന്നതാണ് ബുദ്ധിയുള്ളവർ.
പ്രഹ്ലാദ് മഹാരാജാവ് ആം, നമ്മുടെ 7-ാമത്തെ സ്കന്ധത്തില് വരുന്ന അവിടുത്തെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഒരു കുട്ടിയെ സാധാരണ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ആ കുട്ടിയെ സംരക്ഷണം കൊടുക്കുന്ന ആരാണ്? അതിന്റെ അമ്മയും അച്ഛനും ആണെന്നാണ്. അപ്പൊ അതല്ല ശരിക്കുള്ള സത്യം. ശരിക്കും ആ കുട്ടിക്ക് സംരക്ഷണം കൊടുക്കുന്നത് അത് ഭഗവാൻ തന്നെയാണ്. അതാണ് പ്രഹ്ലാദൻ പറയുന്നത്. എല്ലാരും വിചാരിക്കും ഒരു കുട്ടിയെ അതിന്റെ മാതാപിതാക്കളാണ് സംരക്ഷിച്ചു പോരുന്നത്. പക്ഷെ അതല്ല. ശരിക്കുമുള്ള സംരക്ഷകൻ ഒരു പരമ ദിവ്യോത്തമ പുരുഷനാണ്. ഇപ്പൊ ഭഗവാൻ വേണ്ട, ഭഗവാൻ ഒരു ആ, ശ്രദ്ധിക്കാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ഏതൊക്കെ രീതിയിൽ മാതാപിതാക്കൾ സംരക്ഷിക്കാൻ നോക്കിയാലും അവനെ സംരക്ഷിക്കാൻ സാധിക്കില്ല. ഭഗവാൻ മാത്രമേ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ അവൻ ആ അനുഭവം പലതും അനുഭവിക്കേണ്ടി വരും. ഒരു ശരീരത്തിന് അസുഖം ബാധിച്ച ഒരു വ്യക്തി എന്തൊക്കെ മരുന്നുകൾ കഴിച്ചാലും എന്തൊക്കെ മെഡിക്കൽ സപ്പോർട്ട് കൊടുത്താലും ആ വ്യക്തി മരിക്കുക തന്നെ ചെയ്യും. അപ്പൊ ഈ ഭൗതിക ലോകത്ത് ഒന്നിന് നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടുകാരെ നമ്മളെ സംരക്ഷിക്കും, നമ്മളെ മക്കൾ നമ്മളെ സംരക്ഷിക്കും. അല്ല, ശരിക്കുമുള്ള സംരക്ഷകൻ അത് പരമസത്യമായിട്ടുള്ള പരമ ദിവ്യോത്തമ പുരുഷനാണ്. അദ്ദേഹം ഒന്ന് വേണ്ടാന്ന് വെച്ചാൽ ആർക്കും ഒന്നും ഏത് രീതിയിലും നമുക്ക് സംരക്ഷണം ലഭിക്കുകയില്ല. അപ്പോ ദേവന്മാർക്ക് അത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവര് പറയുന്നത് ആ ശരിക്കുമുള്ള സംരക്ഷണം അത് നിന്നിൽ നിന്നാണ് ലഭിക്കുന്നത്. അതിനാൽ ഞങ്ങൾ അങ്ങയെ ശരണം പ്രാപിക്കുന്നു എന്ന് ദേവന്മാർ പറയും. അപ്പോ ഭഗവാൻ ഭഗവത്ഗീതയില് മാത്രമല്ല രാമായണത്തില് പറയുന്നുണ്ട്, ഒരു ശ്ലോകത്തിൽ പറയുന്നതാണ്, എന്നെ ആത്മാർത്ഥമായിട്ട് ശരണം പ്രാപിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇന്നു മുതൽ ഞാൻ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്, ഇന്നു മുതൽ ഞാൻ അങ്ങയുടേതാണ് എന്ന് ഒരുവൻ തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ അവന് എല്ലാ സംരക്ഷണവും കൊടുക്കും. ഇപ്പൊ ശ്രീരാമചന്ദ്രന്റെ അടുത്ത് വിഭീഷണൻ വന്നപ്പോൾ എല്ലാവരും സംശയമായിരുന്നു, വിഭീഷണൻ എതിർപക്ഷത്തുള്ളതല്ലേ? പക്ഷെ എന്നെ ശരണം പ്രാപിച്ചു വന്നവനാണ്. അത് രാവണനാണെങ്കിൽ പോലും എല്ലാം മറന്ന് സീതയെ തിരിച്ചു തന്ന് ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുകയാണെന്ന് പറഞ്ഞാൽ അവന് പൂർണ്ണ സംരക്ഷണം ഞാൻ കൊടുക്കുമെന്ന് ശ്രീരാമൻ പറയുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കി നമ്മളുടെ ദേവന്മാര് പരമദിവ്യോത്തമ പുരുഷന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. എവിടെയാണ് ഇപ്പോൾ ഭഗവാൻ? എവിടെ കിടക്കുകയാണ്? ഭഗവാനെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കുകയാണോ? അപ്പൊ ദേവന്മാര് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ എവിടെയാണിപ്പോ? ഹരേ കൃഷ്ണ. ദേവകി ഗർഭത്തില് ആണ്. ദേവകി മാതാവിന്റെ ഗർഭത്തില് അല്ലെ? ദേവകി മാതാവിന്റെ ഗർഭത്തിൽ ഭഗവാൻ ഇപ്പോൾ അവതരിച്ചിരിക്കുകയാണ്. എന്തിനാണ്? ഈ ഭക്തന്മാരെ ഈ കംസനിൽ നിന്നും മറ്റ് അധർമ്മികളായിട്ടുള്ളവരിൽ നിന്നും സംരക്ഷിക്കാൻ, ഭക്തന്മാരെയും ദേവകിയെയും വസുദേവരെയും എല്ലാരെയും സംരക്ഷിക്കാനായിട്ട് അങ്ങനെ ഭഗവാൻ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അങ്ങനെ ഭഗവാൻ ഇവിടെ ദേവകി ഗർഭത്തിൽ വന്നു. അപ്പൊ ഭഗവാന്റെ തരുന്ന സംരക്ഷണം അത് മറ്റൊരു ദേവീദേവന്മാർക്കും തരാൻ സാധിക്കുകയില്ല. ഉദാഹരണത്തിന് രാവണൻ ശിവന്റെ ഭക്തനായിരുന്നു, പരമശിവന്റെ വലിയ ഭക്തനായിരുന്നു രാവണൻ. പക്ഷെ എന്നിട്ടും ഭഗവാന്റെ നിന്ന് ആ മരണത്തിൽ നിന്ന് മഹാദേവന് പോലും സംരക്ഷിക്കാൻ സാധിക്കില്ല. അതാണ് മറ്റു ദേവീദേവന്മാരെ നമ്മൾ ആരാധിച്ചാൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം ലഭിക്കുകയില്ല. ഇവിടെ ആ ദേവന്മാരുടെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അവിടെ ബ്രഹ്മാവും വരുന്നുണ്ട്, ശിവനും വരുന്നുണ്ട്, കൂടാതെ ഋഷിവര്യന്മാരും നാരദനും അങ്ങനെ ദേവന്മാരുമാണ് വരുന്നത്. അപ്പൊ അവരെല്ലാം അപ്രത്യക്ഷമായിട്ട് ദേവകിയുടെ ഒരു മുറിയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. അപ്പോ ഈ പ്രാർത്ഥനകളില് ആദ്യം എന്താണ് പറയുന്നത്? അങ്ങ് പ്രതിജ്ഞയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാത്തവനാണ് എന്ന്. കാരണം ഭഗവാൻ നേരത്തെ എന്താ പറഞ്ഞത്? ഇതിൽ നിന്നെല്ലാം മോചിപ്പിക്കാൻ ഞാൻ അവതരിക്കും. അതാണ് പരിത്രാണായ സാധൂനാൻ. ഭഗവാൻ ഒരു വാക്ക് പറഞ്ഞാൽ അത്
അതുപോലെ തന്നെ നടക്കും. നമ്മളുടെ വാക്കുപോലല്ല. അങ്ങനെ ദേവന്മാര് പ്രാർത്ഥനകൾ അർപ്പിച്ചു. എല്ലാരും ഇപ്പൊ ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന എല്ലാരും ആ സത്യത്തിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സത്യം എന്താണെന്ന് ദേവന്മാർ നമുക്ക് പറഞ്ഞു തന്നു. ദേവന്മാരുടെ ആ ഒരു സൂചന നമുക്ക് തന്നു കഴിഞ്ഞു. ആ പരമദിവ്യോത്തമ പുരുഷനാണ് പരമസത്യം. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കി പൂർണ്ണമായി കൃഷ്ണാവബോധത്തിലിരുന്ന് ആ പരമസത്യത്തെ മനസ്സിലാക്കുക. ആ പരമസത്യം ഭഗവാൻ തന്നെയാണ്. നമുക്കിനി അതിൽ കൂടുതൽ ഫിലോസഫി ആയിട്ട് കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതും എല്ലാത്തിന്റെ ഉടമസ്ഥനും ഭഗവാൻ തന്നെയാണ്. എല്ലാം അദ്ദേഹത്തിലാണ് നിലനിൽക്കുന്നത് തന്നെ. അപ്പൊ ഇതെല്ലാം നശിക്കുമ്പോഴും നമ്മളെല്ലാം കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ എന്താ വിചാരിച്ചത്? ഇതെല്ലാം സൃഷ്ടിച്ച ആരാന്നാ വിചാരിച്ചത്? ബ്രഹ്മാവ് ബ്രഹ്മാവാണ് എന്നാണ് വിചാരിച്ചത്, അല്ലെ? എല്ലാം പരിപാലിക്കുന്നത് വിഷ്ണുവാണ്, എല്ലാം നശിപ്പിക്കുന്നത് ശിവനാണ്. അപ്പം സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇത് മൂന്നും മാത്രമേ അറിയൂ. ഇതിനെല്ലാം ഉപരിയാണ് ഈ സംഹാരം നടന്നു കഴിഞ്ഞാലും ഈ ഭൗതിക ലോകം എല്ലാം ഇല്ലാതാകുമ്പോഴും അവിടെ ആര് നിൽപ്പുണ്ട്? അവിടെ ഭഗവാൻ കൃഷ്ണൻ അപ്പോഴും അവിടെ ഉണ്ട്. അപ്പൊ അദ്ദേഹമാണ് ഭൂതവും ഭാവിയും വർത്തമാനത്തിലും ഏത് സാഹചര്യത്തിലും മാറ്റമില്ലാത്ത പരമസത്യമാണ് ഭഗവാൻ. ഇപ്പൊ നമ്മൾ പറയും എന്റെ പേരെന്താണ് എന്ന് പറയും. അപ്പൊ നമ്മളുടെ പേര് പറയുമ്പോൾ അത് സത്യമാണോ? അത് സത്യമാണ്, നമ്മളുടെ പേര് ഇതാണ്. പക്ഷെ അടുത്ത ജന്മം നമുക്ക് ഈ പേര് തന്നെ ആയിരിക്കുമോ? അല്ല, അത് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ഭഗവാൻ അത് എത്ര ജന്മങ്ങളായാലും, എത്ര യുഗങ്ങളായാലും, എത്ര കൽപ്പങ്ങളായാലും, ഈ ഭൂമിയെല്ലാം, ഈ ഭൗതിക ലോകമെല്ലാം നശിച്ചാലും അദ്ദേഹം കൃഷ്ണൻ തന്നെയാണ്. അതിനൊരു മാറ്റവുമില്ല. ആ മാറ്റമില്ലാത്തതാണ് പരമസത്യം. ആ പരമസത്യത്തിൽ നിന്നാണ് ഈ കാണുന്നതെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. ഇപ്പം നമ്മുടെ ഈ ഭൗതിക ലോകത്ത് എന്തെങ്കിലും ഐശ്വര്യമുണ്ടെങ്കിൽ അത് ആ ഭഗവാനിൽ നിന്ന് വന്നതാണ്. എന്തെങ്കിലും ശക്തി ഉണ്ടെങ്കിൽ അത് ഭഗവാനിൽ നിന്ന് വന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു നിലനിൽപ്പും പേരും പ്രശസ്തിയും ഉണ്ടെങ്കിലും അതും ഭഗവാനിൽ നിന്നാണ്, അല്ലെ? ഭഗവാൻ 6 ഐശ്വര്യങ്ങൾ, ഐശ്വര്യങ്ങൾ മൊത്തത്തിലുള്ളവനാണ് ഭഗവാൻ. എന്തൊക്കെയാണ് ആ ഐശ്വര്യങ്ങൾ എന്ന് പറയാം? 6 ഐശ്വര്യങ്ങൾ ഏതൊക്കെയാണ്? സൗന്ദര്യം, യശസ്, സമ്പത്ത്, ബലം, പിന്നെ കീർത്തി, ശക്തി, ഐശ്വര്യ, സമഗ്രസ്യ, വീര്യസ്യ, വിഷയശ്രിയ, ജ്ഞാന, വൈരാഗ്യം, ജ്ഞാനം, വൈരാഗ്യം, ഇതെല്ലാം ഭഗവാനുണ്ട്. അപ്പൊ ഇതെല്ലാം പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാൻ. അതിന്റെ ഓരോ അംശമാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് കാണുന്നത്. ഈ ഭൗതിക ലോകത്ത് ഒരുവൻ വളരെ പണക്കാരനായിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ഒരു അംശം മാത്രമാണ് അവന് കിട്ടിയിട്ടുള്ള ആ സമ്പത്ത്. അപ്പൊ ഈ കാണുന്ന സൗന്ദര്യവും കാണുന്ന സമ്പത്തും, വൈരാഗിയായിട്ട് ഒരു വ്യക്തിയെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് കണ്ടാൽ അത് ഏറ്റവും വലിയ വൈരാഗ്യം അത് ഭഗവാനാണ്. കാരണം ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഭൗതിക ലോകം മൊത്തം സൃഷ്ടിച്ചിട്ടും ഭഗവാൻ അതിലൊന്നും ഇടപെടുന്നില്ല. അതൊന്നും ഭഗവാൻ തന്റേതല്ലാത്ത രീതിയിൽ ഭഗവാൻ മാറി നിൽക്കുകയാണ്. ഈ ഭൗതിക ലോകത്ത് താമസിക്കുന്ന എത്രയോ ജനങ്ങൾ, അല്ലെ? നമ്മളിപ്പോ കാണുന്ന ആ ജനങ്ങൾ ഇങ്ങനൊരു ഈശ്വരൻ ഉണ്ടോ എന്ന് വരെ ചിന്തിക്കും. അത്രയ്ക്ക് വൈരാഗ്യമാണ്. അല്ലെങ്കിൽ ഭഗവാൻ ഞാൻ സൃഷ്ടിച്ച് എന്റെ ലോകത്ത് താമസിച്ചിട്ട് എനിക്കെതിരായിട്ടാണോ ഇവൻ നിൽക്കുന്നത് എന്ന് ഭഗവാൻ ചിന്തിക്കുന്നില്ല. അവന് വേണ്ട സൂര്യപ്രകാശവും ജലവും സസ്യങ്ങളും ശ്വസിക്കാനുള്ള വായുവും എല്ലാം കൊടുത്തു. എന്നിട്ട് ഈശ്വരനില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന എത്രയോ പേർ, ഈശ്വരനെ നിഷേധിക്കുന്നവർ. അപ്പൊ ഇവരെ ഒന്നും ഭഗവാൻ വകവയ്ക്കാതെ ഭഗവാൻ ഇതിൽ നിന്നെല്ലാം മുക്തനായി നിൽക്കുകയാണ്. അപ്പൊ അത്രയും വൈരാഗ്യമാണ് ഭഗവാൻ. ഇതെല്ലാം ആ പരമസത്യത്തിനുള്ളതാണ്. അപ്പോ ഭക്തന്മാരെന്താണ് ചെയ്യേണ്ടത്? ബ്രഹ്മദേവൻ പറഞ്ഞു തന്നു, ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി. ആ ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ നമ്മൾ നമസ്കരിക്കുക, നമ്മൾ ആരാധിക്കുക. അപ്പോ ഇപ്പൊ ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് ആദ്യം ആ കാര്യത്തെ കുറിച്ച് ഒരു അറിവ് വേണം, നമുക്ക് ആ കാര്യം ചെയ്യാനുള്ള ശക്തി വേണം, ആ കാര്യം ചെയ്യണം. ഈ 3 കാര്യങ്ങൾ, ചെയ്യാനുള്ള അറിവ്, ചെയ്യാനുള്ള ശക്തി, ചെയ്യുക,
ഇത് ഫുള്ള് ഇല്ലാതെ, ഇത് മൊത്തം ഇല്ലെങ്കിൽ ഒരു കാര്യവും വിജയിക്കുകയില്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിജയം നേടണമെങ്കിൽ ഈ 3 കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടതാണ്. അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, അത് ചെയ്യാനുള്ള ശക്തി ലഭിക്കുക, കൂടാതെ ആ ഒരു കാര്യം പ്രവൃത്തി ചെയ്യുക. അപ്പൊ ഭഗവാന്റെ പേഴ്സണലായിട്ട് സ്വന്തം കാര്യത്തിന് വേണ്ടി ഭഗവാനായിട്ട് ഒന്നും ചെയ്യാനില്ല. ഭഗവാൻ നേരിട്ട് വന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാന് തന്നെ 3 ശക്തികളുണ്ട്. ഏതൊക്കെയാണ് ഭഗവാന്റെ ശക്തികൾ? തടസ്സ ശക്തി, ബഹിരംഗ തടസ്സ ശക്തി, അന്തരംഗ ശക്തി. അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി, അല്ലെ? അപ്പൊ ഭഗവാൻ ഈ ഭൗതിക ലോകം നിയന്ത്രിക്കുന്നത് ഏത് ശക്തി കൊണ്ടാണ്? ഈ ഭൗതിക ലോകം, ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്ന ഏത് ശക്തിയാണ്? ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തിയാണ്. അപ്പൊ ഈ ബഹിരംഗ ശക്തിയാൽ ഭഗവാൻ ഈ ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുകയാണ്. അപ്പം ഭഗവാന് നേരിട്ട് വന്ന് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ഭഗവാനെ നമ്മൾ പൂർണ്ണമായ ശരണം പ്രാപിക്കുമ്പോൾ ആ ഭഗവാൻ, ആ ഭക്തന് വേണ്ടി ഭഗവാൻ നേരിട്ട് വരും. അതാണ് ഭഗവാൻ ഭക്തവത്സലനാണ്. ഭഗവാൻ നേരിട്ട് വരേണ്ട ആവശ്യമില്ല. ഒരു അനുഗ്രഹം വരണമെങ്കിൽ ഭഗവാൻ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ ആ അനുഗ്രഹം കിട്ടും. പക്ഷെ ഭഗവാൻ തന്റെ ഭക്തന്റെ ഭക്തിയിൽ അതിയായിട്ട് ആകൃഷ്ടനായിട്ട് ആ ഭക്തന്റെ നിയന്ത്രണത്തിലാവുകയാണ് ഭഗവാൻ. അതാണ് ഭഗവത് ഭക്തിയുടെ മഹാത്മ്യം. അപ്പോൾ ഭക്തന്മാരെന്താണ് ചെയ്യുന്നത്? അവര് പൂർണ്ണമായി ഭഗവാനിൽ ശരണം പ്രാപിച്ച് കൃഷ്ണാവബോധം മറ്റുള്ളവരിലും പ്രചരിപ്പിക്കുകയാണ്. എല്ലാവരിലും ഭക്തിയുത സേവനം, എങ്ങനെയാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടത്, ഭക്തി എന്താണ് എന്ന് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് നാമം ജപിപ്പിക്കുകയും എല്ലാം ചെയ്യുകയാണ്. എന്നാൽ ഈ പറയുന്ന ഈ ഭക്തന്മാർ അവരാരെയാണ് ശരണം പ്രാപിച്ചിരിക്കുന്നത്? ഭഗവാനിൽ മാത്രമാണ്. അവർക്ക് വേറെ ഒന്നും അറിയണ്ട. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മൾ കുറച്ച് സമയമൊക്കെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കും, ഭഗവാന്റെ കാര്യമൊക്കെ ചെയ്യും. ബാക്കി സമയത്തെല്ലാം നമുക്ക് ഫ്യൂച്ചറിൽ എന്തായിരിക്കും അതിനുവേണ്ടി സമ്പാദിക്കുക, പൈസ എല്ലാം സ്വരൂപിക്കുക, നമ്മളുടെ രക്തബന്ധത്തിലുള്ളവരുടെ കാര്യങ്ങൾ നോക്കുക, നാളെ ഇനി എന്താകും എന്നുള്ള ചിന്തിക്കുക. പക്ഷെ ഭക്തന്മാർക്ക് അവരുടെ അന്നുള്ള അന്നത്തിന് പോലും അവർ പൂർണ്ണമായി ഭഗവാനെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. കാരണം അവർക്ക് ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണമുണ്ട്. അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നാളെ എന്താകും, ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ള ചിന്ത അവർക്കില്ല. അവര് ഓരോ നിമിഷവും ഭഗവാന് വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അവരെ പൂർണ്ണമായി സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഭഗവത്ഗീതയിൽ പറയുന്ന ആ ശ്ലോകം 9-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. പൂർണ്ണമായി ഭക്തിയോടുകൂടി എന്നിൽ ശരണം പ്രാപിക്കുന്ന എന്റെ ഈ രൂപത്തിൽ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നവനെ, അവൻ എന്താണോ ഇല്ലാത്തത് അത് ഞാൻ അവന് കൊടുക്കും, അവനുള്ളത് എന്താണോ അതിനെ ഞാൻ നിലനിർത്തും. അപ്പൊ ഭക്തന്മാർക്ക് ഇനി എന്ത് സംഭവിക്കും, ഞാൻ എവിടെ താമസിക്കും, ഞാൻ എന്ത് കഴിക്കും, അങ്ങനെ ഒരു ടെൻഷനേ ഇല്ല. അവർക്കൊന്നുമില്ല. അവര് പൂർണ്ണമായിട്ട് ഭഗവാനും ശരണം പ്രാപിച്ചു. കാരണം എല്ലാം ഭഗവാൻ കൊടുക്കുന്നു. അവരുടെ നിലനിൽപ്പിനുള്ളതെല്ലാം ഭഗവാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മളുടെ ഇസ്കോണിലുള്ള ഒരുപാട് ബ്രഹ്മചാരികളെ കാണാം. അവര് എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനിൽ മാത്രം ശരണം പ്രാപിച്ച് ജീവിതം അർപ്പിച്ചവരാണ്. അപ്പൊ അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഭഗവാൻ കൊടുക്കുകയാണ്. അവർക്കിനി എനിക്ക് വീടില്ല, ഇനി നാളെ എങ്ങനെ താമസിക്കും, എന്റെ കുടുംബം എവിടെ താമസിക്കും, അങ്ങനെയുള്ള ചിന്തയൊന്നും അവർക്കില്ല. ഇനി ഞാൻ എവിടുന്ന് ഭക്ഷണം കിട്ടും, അതും ചിന്തയില്ല. കാരണം അത് ഭഗവാൻ തരുന്നു, അവരത് സ്വീകരിക്കുന്നു. അവർക്ക് ഇന്ന് വരെ അതിന് ഒരു കുറവും അവർക്ക് വന്നിട്ടില്ല, അല്ലെ? അത്രമാത്രം ഭഗവാൻ ആ ഭക്തന്മാർക്ക് എല്ലാവർക്കും, നമുക്ക് ഇപ്പോ ഈ ലോകത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കും എത്ര സ്ഥലങ്ങളിലാണ് ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെല്ലാം മറന്ന് ഭഗവാന്റെ ആ സന്ദേശം കൊടുക്കാനായിട്ട് രാജ്യങ്ങൾ തോറും യാത്ര ചെയ്ത് ഒരുപാട് തന്റെ ശരീരം പോലും നോക്കാതെ അവരെല്ലാം ഭഗവാന് സമർപ്പിച്ച് ഈ പ്രീച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ടെൻഷൻ ഇല്ല, ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ള ടെൻഷൻ വരുന്നത്.
എല്ലാ സാഹചര്യത്തിലും അവർ ഭഗവാനെ പൂർണ്ണമായി ശരണം പ്രാപിക്കുക. അപ്പൊ അവർക്കൊരിക്കലും ഈ ഒരു ലോകത്തിൽ, ഭൗതിക ലോകത്തിൽ കഷ്ടതകൾ വരുന്നില്ല. കഷ്ടതകളൊന്നും അവർ കഷ്ടതകളായി കാണുന്നില്ല. അതാണ് പൂർണ്ണ ഭക്തന്മാർ. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകായനോऽസൗ ദ്വിഫലസ്ത്രിമൂല ശസൂരസ പഞ്ചവിധ ഷഡാത്മാ സപ്തത്വഗഷ്ട വിടപോനവാക്ഷോ ദശച്ചതി ദ്വിഖജ്ഗോ ഹ്യാദിവൃക്ഷ. രാമചന്ദ്ര പ്രഭു വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു വായിച്ചോളൂ. ഇവിടുത്തെ വൃഷ്ടി ശരീരവും സമഷ്ടി ശരീരവും ഒരേ വിധത്തിൽ നിർമ്മിച്ചത് തന്നെ. ആലങ്കാരികമായി മൂലവൃക്ഷ എന്ന് വിളിക്കാം. ഭൗതികപ്രതിയാകുന്ന മണ്ണിൽ ഉറച്ചു നിൽക്കുന്ന ഈ വൃക്ഷത്തിൽ നിന്ന് രണ്ടു തരം ഫലങ്ങൾ ഉണ്ടാകുന്നു. സുഖത്തിന്റെ ആസ്വാദനവും ദുഃഖം മൂലമുള്ള കഷ്ടപ്പാടുകളും. സത്വം, രജസ്, തമസ് എന്നിങ്ങനെയുള്ള ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാകുന്ന വേരുകളിന്മേലാണ് ഈ വൃക്ഷം നിൽക്കുന്നത്. ശാരീരിക സുഖത്തിന്റെ ഫലങ്ങൾക്ക് 4 രസങ്ങളുണ്ട്. കർമാർത്ഥ കാമോക്ഷങ്ങൾ. ഈ രസങ്ങൾ അറിവ് നേടാനുള്ള പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കുന്നത് 6 അവസ്ഥകളിലാണ്. ശോകം, മോഹം, ജര, മൃത്യു, വിശപ്പ്, ദാഹം എന്നിവയാണ്. ആ 6 അവസ്ഥകൾ ഈ വൃക്ഷത്തിന്റെ തോലിന്റെ അടുത്ത് കാണുന്നില്ല മാതാജി? വൃക്ഷത്തിലെ തോലിന് 7 എന്ന് മാത്രമേ കാണുന്നുള്ളൂ. അത്രയേ ഉള്ളോ? ഓ, അത്രേ ഇതിനകത്ത് ഉള്ളൂ അല്ലേ? അത്രേ ഉള്ളൂ. ഓക്കെ. ബുക്ക് ഉള്ളവരുണ്ടോ ഇതില്? ശ്ലോകാസ് മാത്രം ഇട്ടിട്ടുണ്ട്. ആ, എന്റേതു എനിക്ക് തോന്നുന്നു വിജയകുമാരി അമ്മ മാതാജിയുടെ കയ്യില് ബുക്ക് ഉണ്ടല്ലോ അല്ലെ? ഇപ്പൊ ബുക്ക് നമ്മള് ഈ സ്കന്ധത്തില് എടുത്തിട്ട് വരാം. ഞാൻ കയ്യിൽ എടുത്തില്ല. ഓക്കെ ഓക്കെ. വേറെ ആരെങ്കിലും ബുക്ക് എടുത്തവരുണ്ടെങ്കിൽ ഒന്ന് വായിച്ചോളൂ. അതിന്റെ ബാക്കി എന്തോ ഉണ്ടാവും. ബാക്കിയുണ്ട് പ്രഭു. അത് 6 ഇവിടെ പറയുന്ന 7 ഒരു മരത്തിന്റെ തോലിന് 7 ലെയേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത് നമ്മളുടെ ഈ തൊലി, രക്തം, മസില്, നമ്മളുടെ ശരീരത്തില് ഉള്ള മാംസം, പിന്നെ എല്ല്, ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു 7 ലെയർ ഉണ്ട്. ഇനിയുണ്ട്. പിന്നെ 8 ശിഖരങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. 8 ശിഖരങ്ങൾ എന്ന് പറയുമ്പോ നമ്മളുടെ 5 ഇന്ദ്രിയങ്ങള്, പിന്നെ 8 ശിഖരം എന്ന് പറയുമ്പോ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ഇങ്ങനെ 8 ശിഖരങ്ങൾ. പിന്നെ കൂടാതെ 9 ദ്വാരങ്ങളുണ്ട്. 9 ദ്വാരങ്ങൾ എന്ന് പറയുന്നത് ഏതായിരിക്കും? നമ്മുടെ നോദ്വാരങ്ങൾ. കാലുകൾ. അതെ അതെ. നമ്മൾ 2 കണ്ണുകൾ, 2 ചെവി, മൂക്ക്, വായ, ഗുദം, ജനനേന്ദ്രിയം, അത് അങ്ങനെ. പിന്നെ 10 ഇലകൾ ഉണ്ടെന്ന് പറയും. 10 ഇലകൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തില് വായു സഞ്ചാരം ഇല്ലേ, അങ്ങനെ 10 വായുക്കൾ നമ്മളെ ശരീരത്തിലുണ്ട്. അതിനെ കുറിച്ചാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അവസാനം പറയും ഈ മരത്തില് 2 പക്ഷികൾ ഇരിപ്പുണ്ട്. ഒരു പക്ഷി ജീവാത്മാവും മറ്റത് പരമാത്മാവാകുന്നെന്ന് പറയും. അപ്പൊ ഈ മരം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ മരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തെയാണ് മരം ആയിട്ട് പറയുന്നത്. ഈ ശരീരം ആലങ്കാരികമായി മൂലവൃക്ഷം എന്ന് വിളിക്കാം. അപ്പൊ ഈ ശരീരത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ദശകം സ്കന്ധം 10 അധ്യായം 2 ശ്ലോകം 27. 2 അധ്യായം 14 എന്നാണ് തുടങ്ങിയിരിക്കുന്നത്. ദശമസ്കന്ധത്തില് അപ്പൊ ഭാഗം ആ 2. ബുക്കല്ല മാതാജി, ഫസ്റ്റ് ബുക്കാണ് എടുക്കേണ്ടത്. ദശമസ്കന്ധത്തിന്റെ പാർട്ട് 1 ആണ് എടുക്കേണ്ടത്. പാർട്ട് 1. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ
മകജ് ബുക്ക് എടുക്കുമ്പോഴേക്കും നമുക്ക് ഇത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയാം. അപ്പൊ ഈ ഭൗതിക ലോകം നിർമ്മിച്ചിരിക്കുന്നത് 5 പഞ്ചഭൂതങ്ങൾ: ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അപ്പൊ ഈ പറയുന്ന പഞ്ചഭൂതങ്ങൾ എവിടെ നിന്നാണ് വന്നത്? അത് ഭഗവാനിൽ നിന്ന് തന്നെ. അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾ നിർമ്മിച്ചതും, കൂടാതെ നമ്മളുടെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇതെല്ലാം നിർമ്മിച്ചതും, കൂടാതെ ഈ ജീവാത്മാവിനെ നിർമ്മിച്ചതും, ജീവാത്മാവാണ് തടസ്ഥ ശക്തി, അതെല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പോ ഈ ഭൗതിക ലോകത്ത് കാണുന്ന തടസ്ഥ ശക്തിയും ബഹിരംഗ ശക്തിയും ഭഗവാനിൽ നിന്ന് ഉണ്ടായതാണ്. ഈ തടസ്ഥ ശക്തിയും ബഹിരംഗ ശക്തിയും ഇതിൽ ആരാണ് ഉയർന്നത്? ബഹിരംഗ ശക്തിയാണോ തടസ്ഥ ശക്തിയാണോ? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. എന്നാൽ അർജുന, ഇതിനേക്കാൾ തടസ്ഥ ശക്തി. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവാത്മാവ് ഈ ഭൗതിക ഭഗവാന്റെ ഭൗതിക ശക്തിയേക്കാൾ ഉയർന്നതാണ്. പക്ഷെ നമ്മളത് മനസ്സിലാക്കണില്ല, കാരണം ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടത് കൊണ്ട്. അപ്പോ ഈ ഒരു ഇതിന്റെ പർപ്പോട്ടില് പ്രഭുപാദര് പറയുന്നത്, പല സയന്റിസ്റ്റുകളും ശരീരത്തെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ ഈ ശരീരം എങ്ങനെ നിലനിന്ന് പോകുന്നു, അതിന്റെ ഉള്ളിലെ ആത്മാവ്, അതിനെക്കുറിച്ച് അവർക്ക് യാതൊരു അറിവുമില്ല. അതിനെക്കുറിച്ച് അവർ മനസ്സിലാക്കാൻ പോലും ശ്രമിക്കുന്നില്ല. അല്ലെ? ഒരുപാട് റിസർച്ചുകൾ നടക്കുന്നുണ്ട്. എല്ലാം ഭൗതിക തലത്തിൽ ഈ പഞ്ചഭൂതങ്ങളിലാണ് അവർ റിസർച്ച് ചെയ്യുന്നത്. അതിനും ആ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന ഭഗവാന്റെ ബഹിരംഗ ശക്തിയിൽ വരുന്നതാണ്. എന്നാൽ അതിനും ഉയർന്ന തടസ്ഥ ശക്തി ഭഗവാന്റെ ഉള്ള ആ ജീവാത്മാവിനെ കുറിച്ച് അവർക്ക് മനസ്സിലാകുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഈ വൃക്ഷത്തിന്റെ തോലിന്റെ 7 അടരുകൾ ഇവയാണ്: ത്വക്ക്, രക്തം, പേശി, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം. വൃക്ഷത്തിന്റെ 8 കൊമ്പുകൾ പഞ്ചേന്ദ്രിയങ്ങളായ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയും മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയുമാണ്. ശരീരവൃക്ഷത്തിന് 9 ദ്വാരങ്ങളുണ്ട്: കണ്ണുകൾ, നാസാദ്വാരങ്ങൾ, ചെവികൾ, വായ, മലദ്വാരം, മൂത്രദ്വാരം എന്നിവ. ശരീരത്തിലൂടെ കടന്നു പോകുന്ന 10 പ്രാണങ്ങളാകുന്ന 10 ഇലകളാണ് വൃക്ഷത്തിനുള്ളത്. ഈ വൃക്ഷത്തിൽ 2 പക്ഷികൾ ഇരിക്കുന്നു: ജീവാത്മാവും പരമാത്മാവും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളുടെ ശരീരത്തിന്റെ ഒരു ഘടനയെ കുറിച്ച് ഇവിടെ പറഞ്ഞു തന്നു, അല്ലെ? അന്നേരം ഇവിടെ പറയുന്നത്, ഈ പറയുന്ന എല്ലാം, ഈ ശരീരത്തിലുള്ള എല്ലാ ഘടകങ്ങളും നിർമ്മിച്ചത് ഭഗവാനാണ്. ഈ ഭഗവാൻ തന്നെയാണ് ആ ശരീരത്തിന്റെ ഉള്ളിലുള്ള. ഭഗവാൻ പറഞ്ഞു ഭഗവത്ഗീതയിൽ 7.5 അപരേയം ഇതസ്ത്വന്യാം പ്രകൃതിം വിദ്ധിമേ പരാം ജീവഭൂതം മഹാബാഹോ ഏതം ധാര്യത്തെ ജഗത്. ഇതിനേക്കാൾ ഉപരിയായിട്ട് ഓ അർജുന, എനിക്ക് മറ്റൊരു ശക്തിയുണ്ട്, അത് ജീവാത്മാക്കളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ജീവാത്മാക്കളും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിൽ നമുക്ക് നോക്കിയാൽ കാണാം, ദ്വിഖഗോ എന്ന് പറയുന്നത്. ദ്വിഖഗോ, ദ്വി എന്ന് പറഞ്ഞാൽ 2, ഖ എന്ന് പറഞ്ഞാൽ ആകാശം, ഗ എന്ന് പറഞ്ഞാൽ പറക്കുന്നത്. ആകാശത്തിൽ പറക്കുന്ന 2 വസ്തുക്കൾ, അതാണ് പക്ഷികൾ. ദ്വിഖഗോ എന്ന് പറഞ്ഞാൽ 2 പക്ഷികളുണ്ട്. ഏതൊക്കെയാണ് ആ 2 പക്ഷികൾ? ഈ മരത്തിലുള്ള 2 പക്ഷികൾ ജീവാത്മാവ്, പരമാത്മാവ്. ഹരേ കൃഷ്ണ. പരമാത്മാവ്. അപ്പോൾ ഈ മരത്തിലെ ഈ 2 പക്ഷികളും 2 വ്യത്യസ്ത പക്ഷികളാണ്. രണ്ടൂടെ ചേർന്ന് ഒരു പക്ഷിയാകുന്നില്ല. രണ്ടും വ്യത്യസ്ത പക്ഷികളാണ്. ഇതിനു മുമ്പുള്ള ശ്ലോകത്തില് ദേവന്മാരെന്താണ് പറഞ്ഞത്? ദേവന്മാര് പറയുന്നുണ്ട്, ഭഗവാനാണ് പരമസത്യം എന്ന് പറയുന്നുണ്ട്. ആ ഭഗവാനാണ് ദേവകിയുടെ ഗർഭത്തിലുള്ളതെന്ന് പറയും. അപ്പൊ ചില ആൾക്കാർ പറയും, അതെങ്ങനെയാണ് ഒരു ഭൗതിക ബദ്ധാത്മാവായിട്ടുള്ള ഒരു ഭൗതിക ലോകത്തുള്ള ദേവകിയുടെ ഗർഭത്തിൽ ഭൗതികമായിട്ടല്ലേ ജനിച്ചത്? അപ്പൊ അത് ഭൗതികമല്ലേ? ആ ഗർഭത്തിൽ കിടക്കുന്ന ഭൗതികമായിട്ടുള്ള ഒരു ശരീരമല്ലേ? അതിനെ എന്തിനാണ് ആരാധിക്കുന്നത്? പരമസത്യം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എന്തിന് ഇങ്ങനെ ഒരു ഗർഭത്തിൽ വരണം? അല്ലാതെ തന്നെ വന്നുകൂടെ
എന്ന് ചില ആൾക്കാർക്ക് തെറ്റിദ്ധരിച്ച് അതിനെ ആർഗ്യൂ ചെയ്യാം. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത് രണ്ടാണ്. നമ്മളൊരു സാധാ ബദ്ധാത്മാവ് ജനിക്കുന്ന പോലല്ല ഭഗവാന് ജനിക്കുന്നത്. ഒരു മരത്തിൽ തന്നെ രണ്ട് ആത്മാക്കളുണ്ട്. അത് ജീവാത്മാവുമാണ് പരമാത്മാവാണ്. ഈ ജീവാത്മാവും പരമാത്മാവും ഗുണത്തിൽ ഒന്നാണ്, പക്ഷേ അളവിൽ രണ്ടും രണ്ടാണ്. ഈ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിനെ മാത്രം അറിയുന്നവനാണ് ജീവാത്മാവ്. എന്നാൽ ഭഗവാനോ, പരമാത്മാവിന് എല്ലാ ശരീരത്തെയും അറിയാം. ഇപ്പൊ രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട്, ഒന്ന് ജീവാത്മാവ്, ഒന്ന് പരമാത്മാവ്. പക്ഷെ ജീവാത്മാവിന് സ്വന്തം ശരീരത്തിന്റെ ഉടമസ്ഥൻ മാത്രമാണ്. എന്നാൽ പരമാത്മാവ് എല്ലാ ശരീരങ്ങളുടെയും ഉടമസ്ഥനാണ്. എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം. അപ്പൊ ഈ ജ്ഞാനം നമ്മൾ ഈ ശരീരം വെട്ടിമുറിക്കുകയും റിസർച്ച് ചെയ്താൽ ഒന്നും കിട്ടില്ല. ഇത് വേദശാസ്ത്രത്തിൽ കൂടെ ഇങ്ങനെ രണ്ട് പക്ഷികളായിട്ടുള്ള നമ്മുടെ ജീവാത്മാവും പരമാത്മാവും ഉണ്ടെന്നും രണ്ടിനും രണ്ട് സ്വഭാവമാണെന്നും ഉള്ളത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോ നമ്മൾ ജീവാത്മാക്കൾ എന്താണ്? രണ്ട് പക്ഷികൾ ഒരു മരത്തിൽ കയറി ഒരു പക്ഷി ആ മരത്തിലെ കായ്കൾ മാത്രം ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ജീവാത്മാവ്. എന്നാൽ മറ്റൊരു പക്ഷി നമ്മൾ ഈ കായ്ഫലം കഴിക്കുന്നതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മളുടെ പരമാത്മാവ്. ഇനി വേറെ ഒരു ഈ മായാവാദികളുടെ ഫിലോസഫി അനുസരിച്ച് രണ്ട് പക്ഷികൾ ഒരു മരത്തിൽ കയറിയാൽ ആ രണ്ട് പക്ഷിയും കൂടി ചേർന്ന് ഒന്നായി മാറുന്നു എന്നൊരു കൺസെപ്റ്റ് പറയുന്നു. അത് മൂഢത്തരമാണ് എന്ന് പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തരികയാണ്. മൂഢന്മാർ എങ്ങനെ ചിന്തിക്കും? രണ്ട് പക്ഷികൾ ചേർന്ന് ഒന്നായി മാറുന്നു. എന്നാൽ രണ്ടും രണ്ട് പക്ഷികളാണ്. ഓരോ പക്ഷികൾക്കും അതിൻ്റെതായിട്ടുള്ള ശരീരമുണ്ട്, അതിൻ്റെതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്. ആ രണ്ട് വ്യക്തിത്വങ്ങൾ ചേർന്ന് ഒരു വ്യക്തിയായി മാറത്തില്ല. എല്ലാരും സെപ്പറേറ്റ് ആണ്. അപ്പോ ഈ ജീവാത്മാവും പരമാത്മാവും ഒരിക്കലും ഒന്നായി മാറുന്നില്ല എന്ന് ഭഗവാൻ നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തരുന്നു. വേദശാസ്ത്രങ്ങൾ പറയുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും രണ്ടും ഒന്നല്ല. അപ്പൊ ഭഗവാൻ ദേവകിയുടെ ഗർഭത്തിൽ വരുമ്പോൾ അത് പരമസത്യം അല്ലാതായി മാറുന്നില്ല. കാണുമ്പോൾ സാധാരണ ഒരു ജീവാത്മാവ് ജനിക്കുന്ന പോലെ തോന്നും. പക്ഷെ അങ്ങനല്ല. സാധാ ജീവാത്മാവ് ശുക്ലത്തിൽ നിന്നാണ് പിതാവിൽ നിന്ന് അമ്മയുടെ ഗർഭത്തിലേക്ക് പോകുന്നത്. പക്ഷെ ഇവിടെ വസുദേവന്റെ ഹൃദയത്തിൽ നിന്നാണ് ഭഗവാൻ ദേവകിയുടെ ഹൃദയത്തിലൂടെ ഗർഭത്തിലാകുന്നത്. കൂടാതെ ഭഗവാൻ ഇവിടെ പിന്നീട് നമ്മൾ കാണും, ഭഗവാൻ ജനിക്കുന്നത് സാധാ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന പോലെയല്ല. 4 കൈകളുള്ള ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ വരുന്നത്. അപ്പോൾ ആ സാധാ ജീവാത്മാവിനെ പോലെ ബദ്ധരാകുന്നില്ല ഭഗവാൻ ദേവകിയുടെ ഗർഭത്തിൽ വരുമ്പോഴും. നമ്മളെല്ലാം എങ്ങനെയാണ്? ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഭഗവാൻ ഒരിക്കലും ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഈ ഒരു ജ്ഞാനം, ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുമുള്ള ജ്ഞാനം ഇന്ന് ഭൗതിക ലോകത്ത് ആർക്കുമില്ല. അപ്പൊ അവർക്ക് എന്തിനാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു ലക്ഷ്യം പോലും ഇല്ല. അവര് ഫുൾ ശരീരബോധത്തിൽ മാത്രം, ശരീരത്തെ എങ്ങനെ സുഖം പ്രാപിക്കാം, ശരീരത്തിനെ എങ്ങനെ പോഷിപ്പിക്കാം എന്ന് മാത്രം ചിന്തിക്കുന്നു. ആത്മാവിനെ കുറിച്ച് ഒരു ജ്ഞാനവും ഇല്ലാത്ത ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ ഈ വേദങ്ങളും ഈ ശ്ലോകത്തിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം, ഈ ശരീരത്തിന്റെ ഉള്ളില് രണ്ട് ശക്തികളുണ്ട്. അതാണ് നമ്മുടെ ആത്മാവും പരമാത്മാവും. ആ പരമാത്മാവ് എല്ലാ ശരീരത്തിലും ഉണ്ട്. ഈശ്വര സർവഭൂതാനാം ഹൃദയേർജുന തിസ്തതി. എന്നാൽ ഈ ജീവാത്മാവോ സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുകയുള്ളൂ. ആ സ്വന്തം ശരീരത്തിന്റെ മാത്രം ഉടമസ്ഥനാണ്. ഈ ശരീരം നശിക്കുമ്പോൾ ഈ ജീവാത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് കയറും. അപ്പൊ ആ ഒരു വ്യത്യാസം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. 28ാമത്തെ ശ്ലോകം. ത്വമേകയേവാസ്യ സദപ്രസൂതി ത്വം സന്നിധാനം ത്വമനുഗ്രഹശ്ച ത്വന്മായയാ സംവൃതചേതസസ്ത്വാം പശ്യന്തി നാനാനവിഭിശ്ചിതോ യേ. അനിത മാതാജി, ഹരേ കൃഷ്ണ. അനിത കുമാരി മാതാജി,
മാതാജി അന്മ്യൂട്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, വായിച്ചു. വിവർത്തനം. മൂലവൃക്ഷത്തിൽ എന്ന പോലെ പലവിധ ഭേദങ്ങളോടുകൂടി കാണപ്പെടുന്ന ഈ ഭൗതിക ലോകത്തിന്റെ സവിശേഷ കാരണം അല്ലയോ ഭഗവാനെ അങ്ങ് തന്നെയാണ്. ഈ ഭൗതിക ലോകത്തെ നിലനിർത്തുന്നത് നിന്തിരുവടിയാണ്. സംഹാരം കഴിയുമ്പോൾ എല്ലാം സംഭരിച്ചു വയ്ക്കപ്പെടുന്നത് അങ്ങയിലാണ്. അങ്ങയുടെ മായയാൽ മൂടപ്പെട്ടവർക്ക് ഈ പ്രത്യക്ഷ പ്രപഞ്ചങ്ങൾക്ക് പിന്നിലുള്ളത് അങ്ങാണെന്ന് അറിയാൻ കഴിയില്ല. വിദ്വാൻമാരായ ഭക്തരുടെ വീക്ഷണം ഇതല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ എന്താണ് ഈ ഭൗതിക ലോകത്തിന്റെ എല്ലാത്തിന്റെയും കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ ദേവന്മാർ പ്രാർത്ഥിക്കുകയാണ്. ഈ ഭൗതിക ലോകത്തെ നിലനിർത്തുന്നത്, സംഹരിക്കുമ്പോൾ സംഹാരം കഴിയുമ്പോഴും എല്ലാം സംഭരിച്ചു വെക്കപ്പെടുന്നത് എല്ലാം അങ്ങയിലാണ്, അല്ലെ? നമുക്കറിയാം കാരണസാഗരത്തിൽ വസിക്കുന്ന കാരണോദകശാദി വിഷ്ണുവിന്റെ ശരീരത്തിന്റെ രോമകൂപങ്ങളിൽ കൂടി കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ് അതെല്ലാം സംഹരിക്കുമ്പോൾ അതെല്ലാം അദ്ദേഹത്തിന്റെ ഉള്ളിലാണ് അടങ്ങിയിരിക്കുന്നത്. ഈ മായയ്ക്ക് പിന്നിലും നമ്മളെല്ലാം മായയാൽ മൂടിപ്പെട്ടിരിക്കുകയാണ്. അതിന് പിന്നിലും അദ്ദേഹമാണ്. പക്ഷെ അതാരും മനസ്സിലാക്കണില്ല. വിദ്വാൻമാരായ ഭക്തന്മാർക്ക് മാത്രമേ ഇതിനെല്ലാം പിന്നിൽ ഭഗവാനാണെന്ന് മനസ്സിലാവുകയുള്ളൂ. പല ദേവന്മാര്, ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു, എല്ലാരും എന്താണ് സൃഷ്ടി സ്ഥിതി സംഹാരം ചെയ്യുന്നു. പക്ഷേ അതെല്ലാം എവിടെ നിന്നാണ്? വിഷ്ണു ഉണ്ടായതും ഭഗവാനിൽ നിന്നാണ്, ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്. നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്നത് വിഷ്ണുവിന്റെ ഒരു അവതാരം മാത്രമാണ് കൃഷ്ണനെന്ന്. അങ്ങനെയല്ല. കൃഷ്ണനാണ് അവതാരി. കൃഷ്ണനിൽ നിന്നാണ് മറ്റ് അവതാരങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ആ കൃഷ്ണനിൽ നിന്നാണ് വിഷ്ണു ഉണ്ടാകുന്നത്, ശിവൻ ഉണ്ടാകുന്നത്, ബ്രഹ്മാവ് ഉണ്ടാകുന്നത്. ഇവരെ ഈ 3 പേരും സൃഷ്ടിസ്ഥിതി സംഹാരമാണ് ചെയ്യുന്നത്. അവർക്ക് ആ കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി അതാണ്. പരമദിവ്യോത്തമ പുരുഷനാണ് എല്ലാ ശക്തികൾക്കും പിന്നില്. അദ്ദേഹത്തിന് മുമ്പ്, അദ്ദേഹത്തിന് അല്ലാതെ മറ്റൊരു സത്യം അവിടെ നിൽക്കുന്നില്ല. അപ്പൊ ഇത് അറിയാവുന്ന ഒരു വ്യക്തി ഏത് സാഹചര്യത്തിലും ആ ഭഗവാനെയാണ് കാണുന്നത്. ഭഗവാനെ ഭക്തന്മാർ പ്രേമാഞ്ജനത്തോടു കൂടിയാണ് കാണുന്നത്. ഭഗവാനെ നമുക്ക് കാണണമെങ്കിൽ പ്രേമാഞ്ജനം കൊണ്ട് മാത്രമേ, ഭഗവാനുള്ള പ്രേമത്തിന്റെ അഞ്ജനത്താൽ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഭക്തന്മാര് അവരുടെ ജീവിതത്തിൽ ദുഃഖം വന്നാലും അവരെന്ത് മനസ്സിലാക്കും? ഈ ദുഃഖം എനിക്ക് ഭഗവാൻ തന്നതാണ്. അപ്പൊ ഭക്തന്മാർ ഒരിക്കലും ദുഃഖം വരുമ്പോൾ വിഷമിക്കില്ല. കാരണം അതില് ഭഗവാന്റെ കൈകൾ അവർ കാണുന്നുണ്ട്. അവരെന്താ ചിന്തിക്കുക? ഞാൻ എന്തോ ഒരു കർമ്മം ചെയ്തതിന്റെ ഫലമായിട്ട് ഭഗവാൻ ഇപ്പൊ അത് എനിക്ക് ഒരുപാട് കുറച്ചു തന്നു. എന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് എനിക്ക് കഷ്ടതകൾ വന്നത്. അപ്പൊ പെട്ടെന്ന് ഈ പ്രശ്നമൊക്കെ മാറി ഞാൻ ശുദ്ധീകരിക്കപ്പെടുമല്ലോ. അങ്ങനെ എനിക്ക് കൂടുതൽ കൂടുതൽ ഭഗവാനിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ആ ദുഃഖത്തിലും അവർ ആ പോസിറ്റീവാണ് അവർ കാണുന്നത്. എന്നാൽ ഈ ഭൗതിക ലോകത്തിന്റെ ശരീരബോധത്തിലുള്ളവരോ അവര് കൈയും കാലും ഇട്ടടിക്കും. അവർക്ക് താങ്ങാൻ സാധിക്കില്ല. എന്താ ഈ ഭൗതിക ലോകത്തുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ അവര് നെട്ടോട്ടമായിരിക്കും. അവർക്കൊരു സമാധാനം കിട്ടില്ല. പക്ഷെ ഭക്തന്മാർക്ക് അങ്ങനെയല്ല. കാരണം ഭക്തന്മാർ ഇതിലെല്ലാത്തിനും പിന്നിലുള്ള ആ വ്യക്തിയാണ് അറിയുന്നത്. ഇതെവിടെ നിന്നാണ് ഈ വസ്തു വന്നത്? അതിന് ഉദാഹരണം പറയുന്ന ഒരു സിംഹത്തിന്റെ മുമ്പിൽ ഒരു ബോൾ എറിയുന്നു, പൂച്ചയുടെ മുമ്പിൽ ബോൾ എറിയുന്നു. ഒരു പൂച്ച ഇരിക്കുകയാണ്. ആ പൂച്ചയുടെ മുമ്പിൽ നമ്മളൊരു ബോൾ എറിഞ്ഞാൽ പൂച്ച എന്തിലാ നോക്കുക? പൂച്ച എങ്ങോട്ട് നോക്കും? ഹരേ കൃഷ്ണ. ഒരു പൂച്ചയുടെ അടുത്ത് നമ്മളൊരു ബോൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ പൂച്ച ഏതിലോട്ടായിരിക്കും ശ്രദ്ധിക്കുക? നമ്മളെയാണോ ശ്രദ്ധിക്കുക അതോ ബോളിലാണോ ശ്രദ്ധിക്കുക? ബോളിലാണ് ശ്രദ്ധിക്കുക. ഇതെന്താണ് ഈ ബോള്? ആ ബോളിൽ ഇട്ട് കളിക്കാൻ തുടങ്ങും. പക്ഷെ ഒരു സിംഹത്തിന് നമ്മൾ ബോൾ എറിഞ്ഞാൽ സിംഹം എന്താണ് ശ്രദ്ധിക്കുക? നമ്മളെ തിന്നാൻ നോക്കും, അല്ലേ? നമ്മളോട്ടാണ് ആരാണ് ഈ എറിഞ്ഞത് എന്നാണ് നോക്കുന്നത്. അതേപോലാണ് പൂച്ചയുടെ ബുദ്ധി അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ജീവിതത്തില് ഒരു സംഭവം വന്നാൽ നമ്മൾ ആ സംഭവത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് പൂച്ചയുടെ ബുദ്ധിയാണ്.
പൂച്ചനെ പോലെയാണ്. പക്ഷെ ഈ സംഭവം എന്റെ ജീവിതത്തിലുള്ള ഇട്ട് തന്ന ആരാണ്? എല്ലാത്തിനും പിന്നിലുള്ള ആ ഭഗവാനാണ്. ആ ഭഗവാനിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ആ ഭഗവാൻ ഇത് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്? ഞാൻ ചെയ്ത കർമ്മഫലം. അത് പെട്ടെന്ന് ഇല്ലാതാക്കാൻ നമ്മൾ ആ ഒരു എന്തായാലും നമ്മൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കണം. നമ്മൾ പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കണം. അപ്പൊ നമുക്ക് എന്തെങ്കിലും സന്തോഷം വന്നാൽ, നല്ല ആനന്ദം തരുന്ന വസ്തുക്കൾ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ വന്നാൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഞാൻ ചെയ്ത പുണ്യ കർമ്മത്തിന്റെ ഫലം ഭഗവാൻ ഇപ്പൊ തന്നു, അത് തീർന്നു, ആ ഫലം തീർന്നു അല്ലെ? അത് കഴിഞ്ഞാൽ ഇനി അതില്ല. ഇനി നമ്മുടെ ജീവിതത്തിൽ ദുഃഖം വന്നാൽ എന്ത് ചിന്തിക്കണം? ഞാൻ ചെയ്ത പാപത്തിന്റെ ഫലമാണ് ഇപ്പൊ വന്നത്, അതും ഇപ്പൊ തീർന്നു, ഇനി എനിക്ക് ഈ കർമ്മഫലം എനിക്കിനി അനുഭവിക്കണ്ട. ഭഗവാൻ അത് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്റെ ജീവിതത്തിൽ അത് തന്ന് അതെന്നെ ശുദ്ധീകരിക്കുകയാണ് എന്നെ. കാരണം ഭഗവാൻ വേഗം എന്നെ വിളിച്ചോണ്ട് പോണം. ഈ ഭൗതിക ലോകത്ത് ഇനിയും കടന്ന് നരകിക്കാതിരിക്കാൻ, തിരിച്ചു കൊണ്ടുപോകാനായിട്ട് എനിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് എന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. ആ ചിന്ത, ആ മനോഭാവമാണ് ഭക്തന്മാർക്ക്. ഇത് നമ്മള് ബ്രഹ്മാവിന്റെ പ്രാർത്ഥനയിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ശ്ലോകമുണ്ട്. തത്തേനു കമ്പാം സുസമീക്ഷമാനോ കുഞ്ചാനയേവാത്മകൃതം വിഭാഗം ഹൃദ്വേവ പൂർവേർവിദതം നമസ്തേ ജീവേരയോ മുക്തിപദേ സദായ ഭാഗ്. അപ്പോ എനിക്ക് ഈ ജീവിതത്തിൽ വരുന്ന ഈ വിഷമതകളെല്ലാം ഞാൻ ചെയ്ത കർമ്മഫലത്തിന്റെയാണ്. പക്ഷെ അതെന്നെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാലും എനിക്ക് എന്റെ അവകാശമാണ് ആ ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഭഗവാൻ എന്നെ സംരക്ഷിക്കും, ഭഗവാൻ എന്നെ കൊണ്ടുപോകും. കാരണം അത് എന്റെ അവകാശമാണ്. അത് ആ ഒരു അവകാശം, ആ ഒരു ബോധത്തോടു കൂടി ആണ് ഭക്തന്മാരിയ്ക്കുന്നത്. അപ്പോ എന്ത് നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ആ ഭക്തന്മാർക്ക് അതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം ഭഗവാൻ അതിനെ വേഗം ഇല്ലാതെയാക്കുകയാണ്. എന്നെ ഈ സംസാര സാഗരത്തിൽ നിന്ന് പെട്ടെന്ന് ഭഗവാൻ ആ മുക്തിയിലേക്ക് എന്നെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ അത്രമാത്രം ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പല പല ജന്മങ്ങളായിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ള പാവകർമ്മങ്ങൾ, അതെല്ലാം ഞാൻ അനുഭവിക്കണ്ടേ? പക്ഷെ ഭഗവാൻ ആ വലുതായിട്ട് എനിക്ക് വരാനുള്ളത് ചെറുതാക്കി തന്നു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് അതിൽ നിന്ന് മുക്തി ലഭിക്കാൻ സാധിക്കും. അപ്പം പെട്ടെന്ന് എനിക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അപ്പൊ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. നമ്മളുടെ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഭഗവാൻ തരുന്നത് നമ്മളെ വീണ്ടും കൂടുതൽ കൂടുതൽ ശുദ്ധീകരിക്കുകയാണ്. പക്ഷേ ഭക്തരല്ലാത്തവർക്ക് ഇത് മനസ്സിലാകില്ല. അവർ ആ പ്രശ്നത്തിൽ തന്നെ മുഴുകിയിരിക്കും. ഇതെങ്ങനെ സോൾവ് ചെയ്യും, അതിന്റെ സൊല്യൂഷൻ കണ്ടെത്തി ആകെ കൂടി വിഷമിച്ച് താങ്ങാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകും. എന്നാൽ ഭക്തന്മാർക്കറിയാം ഇതെല്ലാം ഇതിന് പിന്നിലുള്ള ആ വ്യക്തി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ബോൾ എറിഞ്ഞ വ്യക്തി ആ ഭഗവാനിലായിരിക്കും. അദ്ദേഹം അറിയാതെ ഒരില പോലും അനങ്ങുകയില്ല. അപ്പൊ ഇതെല്ലാം എന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഭഗവാൻ തന്നതാണെന്നുള്ള മനോഭാവമായിരിക്കും ഭക്തന്മാർക്ക്. ഈ ജ്ഞാനമില്ലാന്നുണ്ടെങ്കിൽ അവരെന്താണ്, ശരിക്കുള്ള അറിവില്ലാത്തവരെന്താ ചിന്തിക്കുന്ന? ബ്രഹ്മാവാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്, വിഷ്ണുവാണ് പരിപാലിക്കുന്നത്, ശിവനാണ് ഇതെല്ലാം സംഭരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ദേവന്മാരാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ഇതിനു മുകളിലുള്ള ഭഗവാൻ കൃഷ്ണനാണ് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ അവർക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് അറിയാതെ അവർ ഈ ദേവീ ദേവന്മാരെ ആരാധിച്ചു പോവുകയാണ്. ആ ദേവീ ദേവന്മാരെ ആരാധിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഫലമോ അതും നശിക്കുന്ന ഫലങ്ങളാണ് അവർക്ക് കിട്ടുക. നമ്മൾ ഭഗവാന്റെ അംശമാണെന്നും നമ്മൾ ആ വേരിലാണ് വെള്ളം ഒഴിക്കേണ്ടതെന്നും അങ്ങനെ അദ്ദേഹത്തെ ആരാധിച്ചാൽ മറ്റു ദേവീ ദേവന്മാരെ എല്ലാവരെയും ആരാധിക്കുന്നതിന് തുല്യമാണെന്നും അവർ മനസ്സിലാക്കുന്നില്ല. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മൾ ശരണം പ്രാപിച്ചാൽ നമ്മളുടെ എല്ലാ കടമകളും നിറവേറ്റുന്നതിന് തുല്യം. നമ്മൾക്ക് അല്ലെ, നമ്മളിവിടെ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കടമകളുണ്ട്. നമ്മുടെ മാതാപിതാക്കളോടുള്ള കടമ, ഗുരുക്കന്മാരടുത്ത്, നമ്മളെ ശുശ്രൂഷിച്ചവരടുത്ത്, ദേവന്മാരടുത്ത്, ഋഷിവര്യന്മാരടുത്ത്, ഭൂമി ദേവിയുടെ അടുത്ത്, അങ്ങനെ ഒരുപാട് കടമകളുണ്ട്. എന്നാൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മൾ ശരണം പ്രാപിക്കുകയാണെങ്കിൽ എല്ലാ കടമകളും നമ്മൾ നിറവേറ്റിയതിന് തുല്യമാണ്. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തരെ ആരാധിക്കേണ്ട ആവശ്യമില്ല.
ഹരേ കൃഷ്ണ. നമുക്ക് ഈ ഒരു ശ്ലോകം 29, 30 കൂടെ നോക്കിയിട്ട് നടത്താം. വിഭീർഷിരൂപാന്ത്യവബോധാത്മാ ക്ഷേമായ ലോകസ്യ ചരാചരസ്യ സത്വോപപന്നാനി സുഖാവഹാനി സദാമഭദ്രാണി മുഹൂഖലാനാം. ഇനി ആരെങ്കിലും വായിക്കുന്നുണ്ടോ വിവർത്തനം? ഹരേ കൃഷ്ണ. കൃഷ്ണമാതാജി ഞാൻ വായിക്കും. വായിച്ചു. അല്ലയോ ഭഗവാനെ, അങ്ങ് എപ്പോഴും ജ്ഞാനപൂർണനായി സ്ഥിതി ചെയ്യുന്നു. ജീവജാലങ്ങൾക്ക് നന്മ വരുത്തുവാനായി അങ്ങ് വിവിധങ്ങളായ രൂപങ്ങളിൽ അവതരിക്കുന്നു. അവയെല്ലാം തന്നെ ഭൗതിക സൃഷ്ടിക്ക് അതീതങ്ങളുമാണ്. ആ അവതാരങ്ങൾ ധർമാത്മാക്കളായ ഭക്തർക്ക് ആനന്ദപ്രദമാണെങ്കിലും അഭക്തർക്ക് അങ്ങ് വിനാശകാരിയാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാൻ അനേകം അവതാരങ്ങൾ എടുക്കുന്നു എന്ന് പറയും. ഓരോ അവതാരങ്ങളും ഓരോ പ്രത്യേക കാരണങ്ങൾക്ക് വേണ്ടി വരുന്നതാണ്. ഇപ്പൊ മത്സ്യാവതാരം വേദങ്ങളെ തിരിച്ച് മത്സ്യാവതാരം വന്ന ആ പ്രളയത്തിൽ നിന്ന് വേദങ്ങളെയും മറ്റ് ഈ സപ്തഋഷിമാരെയും എല്ലാം രക്ഷിക്കാനും പിന്നെ ആ ജ്ഞാനം രാജാവിന് പറഞ്ഞു കൊടുക്കാനും മത്സ്യാവതാരം. കൂർമാവതാരം നമുക്കറിയാം. എന്താണ് കൂർമാവതാരം? എന്താണ് പാലാരി മദന സമയത്ത് പാലാരി മദനത്തില് ആ മന്ദര പർവ്വതം പൊതഞ്ഞു പോകാതിരിക്കാനായിട്ട് അതിന് സപ്പോർട്ട് കൊടുക്കാനായിട്ട് കൂർമാവതാരത്തിൽ വന്നു. അപ്പൊ ആ കൂർമാവതാരത്തിൽ തന്നെ അത് കൂടാതെ പല പല അവതാരങ്ങൾ. ആ ഒരു കൂർമാവതാരത്തിന്റെ ലീലയിലാണ് നമുക്ക് ഒരുപാട് അവതാരങ്ങൾ ഒരേ സമയത്ത് അവിടെ ഭഗവാൻ വന്നതായിട്ട് കാണാം. അപ്പൊ ഓരോ അവതാരങ്ങളും ഓരോരോ പ്രത്യേക ഉദ്ദേശത്തോടു കൂടി പരിത്രാണായ സാധുന വിനാശായ ച ദുഷ്കൃതാം, പിന്നെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും വേണ്ടിയാണ് ഓരോ അവതാരങ്ങൾ എടുക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ജീവജാലങ്ങൾക്ക് നന്മ വരുത്താനായി പരിത്രാണായ സാധുന വിവിധങ്ങളായ രൂപത്തിൽ അവതരിക്കുന്നു. അവയെല്ലാം തന്നെ ഭൗതിക സൃഷ്ടിക്ക് അതീതമാണ്. അപ്പൊ ഒരു ആമയുടെ രൂപം എടുത്താൽ അല്ലെ പന്നിയുടെ രൂപം എടുത്താൽ അത് ഈ ഭൗതിക ലോകത്തെ ആമയും പന്നിയും പോലെ അല്ല. ഈ ഭൗതിക ലോകത്തിന് അതീതമാണ്. ഇവിടെയുള്ള സൃഷ്ടിക്കെല്ലാം അതീതമാണ്. വളരെ സൗന്ദര്യമാണ് ഭഗവാന്റെ. ഏത് രൂപം എടുത്താലും ഭഗവാനായിട്ട് തന്നെയാണ് നിൽക്കുക. അതില് ഒരു ഭൗതികത്തിന്റെ അംശവും അതിൽ ബാധിക്കുന്നില്ല. ആ അവതാരങ്ങൾ ധർമാത്മാക്കളായ ഭക്തർക്ക്, അപ്പൊ ഭക്തന്മാർക്ക് ആനന്ദം നൽകുന്നതാണ് ഈ അവതാരം. അഭക്തർക്ക് അങ്ങ് അതാണ് വിനാശായ ച ദുഷ്കൃതാം എന്ന് പറയും. 30-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വയ്യംബുജാക്ഷാഖില സത്വധാംനി സമാധിനാവേശിത ചേതസൈകേ ത്വത്പാദപോതേന മഹത്കൃതേന കുർവന്തി ഗോവത്സപദം ഭവാപ്തിം. ഇതുവരെ വായിക്കാത്തവരുണ്ടോ എങ്കിൽ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കും. വായിച്ചോളൂ. അല്ലയോ ഭഗവാനെ, അരവിന്ദനയന, എല്ലാ അസ്തിത്വത്തിന്റെയും ഉറവിടമായി അങ്ങയുടെ പാദാരവിന്ദങ്ങളെ മാത്രം ഏകാഗ്രമായി ധ്യാനിച്ചും ആ പാദങ്ങളെ ഭവസാഗരം തരണം ചെയ്യാനുള്ള തോണിയായി സ്വീകരിച്ചും ഒരുവൻ മഹാജനങ്ങളുടെ അഥവാ മഹാമുനിമാരുടെയും ഭക്തന്മാരുടെയും കാലടിപ്പാടുകളെ പിന്തുടർന്ന് ഈ സംസാര സാഗരത്തെ ഒരു കുളമ്പടി ചാലെന്ന പോലെ എളുപ്പത്തിൽ ചാടിക്കടക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷ നേടുക. ഈ വീണ്ടുമുള്ള ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടുക. എന്നാൽ അജ്ഞരായിട്ടുള്ളവർ എന്താണ്? അവർക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശമേ ഇല്ല. അജ്ഞരായിട്ടുള്ളവർ ചിന്തിക്കുന്നത് എന്റെ മക്കളുടെ കാര്യം, എനിക്ക് ആഹാരം എപ്പോ കിട്ടും, എനിക്ക് സുഖമായിട്ട് കഴിയാം, എന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുക മാത്രമേ അജ്ഞരായിട്ടുള്ളവർ ചിന്തിക്കുന്നുള്ളൂ. അവർ ഈ സംസാര സാഗരത്തിൽ ജനന മരണ ചക്രത്തിൽ നിന്ന്, കാരണം അവര് വീണ്ടും ആഗ്രഹിക്കുന്നത് എനിക്ക് ഇനി ജന്മം എടുക്കണം എന്ന് മാത്രം ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അവര് ഈ ഒരു ചക്രത്തിൽ പെട്ടുകൊണ്ടേയിരിക്കും. എന്നാൽ യഥാർത്ഥ ജ്ഞാനമുള്ളവരെന്താണ്? ഭക്തന്മാരുടെ സംഘം, മഹാജനന്മാരുടെ സംഘം ചേരും. മഹാജന എന്ന് പറഞ്ഞാൽ 12 മഹാജൻസ് ഉണ്ട്. ബ്രഹ്മാവ്, നാരദൻ, ശംഭു, കുമാരൻ, കപിലൻ, മനു, പ്രഹ്ലാദൻ, ജനകൻ, ഭീഷ്മർ, ബലി. അപ്പോ
പിന്നെ യമധർ. അപ്പൊ ഈ 12 മഹാജന്മാരെന്ന് പറഞ്ഞാൽ അവര് വളരെ ഉയർന്ന ഭക്തരാണ്. അപ്പൊ ആ ഭക്തരുടെ സംഘം, അവരുടെ കാൽപാദം സ്വീകരിക്കുന്നവർക്ക് ഈ ഒരു അറിവ് അവർക്ക് മനസ്സിലാകും എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താണ് ചെയ്യേണ്ടത്? ഈ സംസാര സാഗരത്തിൽ നിന്ന് കടക്കണമെങ്കിൽ നമ്മളുടെ മനസ്സ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കേന്ദ്രീകരിക്കുക. അപ്പൊ ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യുക. 9 തരത്തിൽ നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാം അല്ലെ? ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പോൾ ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്താൽ പോലും നമുക്ക് ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അതിന് പല ഉദാഹരണങ്ങൾ, നമ്മൾ ഓരോന്നിനും ഓരോ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ശ്രവണത്തിനാണെങ്കിൽ ആരാണ് ഉദാഹരണം? ശ്രവിച്ചുകൊണ്ട് മുക്തി നേടിയ വ്യക്തി ആരാണ്? പരീക്ഷിത്ത് മഹാരാജ. പരീക്ഷിത്ത്. കീർത്തനം ശുകദേവ ഗോസ്വാമി, വിഷ്ണു സ്മരണം പ്രഹ്ലാദൻ. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒന്നിൽ മാത്രം ഒരു ഭക്തിയുത സേവനം ചെയ്താൽ പോലും നമുക്ക് മുക്തിയിലെത്താൻ സാധിക്കും. അങ്ങനെ എങ്ങനെയാണ് ഇത് പഠിക്കുക? ആ ഭക്തിയുത സേവനം ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അവരുടെ കാൽപാദങ്ങളെ പിന്തുടരുക. അങ്ങനെ പെട്ടെന്ന് തന്നെ, അതാണ് ഏറ്റവും എളുപ്പ വഴി. അല്ലാതെ നമ്മൾ എത്ര വലിയ യോഗാഭ്യാസം ചെയ്താലും എത്ര തപസ് ചെയ്താലും നടക്കില്ല ഭക്തിയുത സേവനം കൊണ്ട് മാത്രം. കാരണം ഇതൊരു വലിയ സാഗരമാണ്. ആ സാഗരത്തെ കടക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഒട്ടും എളുപ്പമല്ല. പക്ഷെ നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ ആ സാഗരം എത്ര ആയി മാറും? ഒരു കാലിക്കുളമ്പടിച്ചാലെന്ന പോലെ എളുപ്പത്തിൽ. അതൊരു കാലിയുടെ കുളമ്പ്, ഒരു പശുവിന്റെ കാൽക്കുളമ്പിനകത്ത് എത്ര വെള്ളം കെട്ടി നിൽക്കും, അത്രയായിട്ട് ആ സാഗരത്തെ കുറയ്ക്കും. അപ്പൊ വളരെ എളുപ്പമുള്ള പ്രോസസ്സാണ് ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് ഈ സാഗരത്തെ ഒരു കാലിക്കുളമ്പ് ചാടിക്കടക്കുന്ന പോലെ എളുപ്പത്തിൽ ചാടിക്കടക്കാം. ഇവിടെ ഭഗവാനെ പറയുന്നുണ്ട് ത്വയംബുജാക്ഷ, അംബുജാക്ഷ. അംബുജാക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? അംബുജാക്ഷൻ, താമരക്കണ്ണൻ. താമരക്കണ്ണൻ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ ഇവിടെ താമരക്കണ്ണൻ എന്ന് പറയുന്നു. ഭഗവാന്റെ ആ കണ്ണ്, താമരയുടെ ഇതൾ പോലത്തെ നല്ല നീണ്ട കണ്ണുകളാണ് ഭഗവാനുള്ളത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാ സംതൃപ്തി ഉണ്ടാവും. പിന്നെ ആ കണ്ണുകളിൽ നിന്ന് നമുക്ക് കണ്ണെടുക്കാൻ തോന്നുകയേയില്ല. അപ്പൊ ഭഗവാന്റെ ആ രൂപം കാണുമ്പോൾ തന്നെ, അപ്പൊ ഭഗവാന് അംബുജാക്ഷ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് വ്യക്തമാണ് കണ്ണ് എന്ന് പറയുമ്പോൾ അവിടെ രൂപത്തിനാണ് കണ്ണുള്ളത്. അപ്പൊ രൂപമുണ്ട്. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തിൽ ആകൃഷ്ടനായിട്ടുള്ള ഒരു ഭക്തൻ അതിൽ തന്നെ ലയിച്ചിരിക്കും. അവന്റെ ഹൃദയം എപ്പോഴും ഭഗവാനിൽ തന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതിനെയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു യോഗി എപ്പോഴും ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ലീലകളിലും ഭഗവാന്റെ രൂപത്തിലും എല്ലാം ലയിച്ചിരിക്കുകയാണ്. അതിലുള്ള ചിന്തയിൽ മാത്രമേ ഉള്ളൂ. വേറെ ഒരു ചിന്തയും അവരുടെ മനസ്സിൽ വരുന്നില്ല. അവിടെ ഹൃദയത്തിൽ ഭഗവാൻ മാത്രം. അപ്പോ ഭഗവാന്റെ ആ കാൽപാദത്തെ സ്വീകരിച്ച ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ കടലിനെ കാൽക്കുളമ്പ് പോലെ ചെറുതാക്കി ആ പരമപദത്തിലേക്ക് എത്താൻ സാധിക്കും, വൈകുണ്ഠത്തിൽ എത്താൻ സാധിക്കും, കുണ്ഠങ്ങൾ ഇല്ലാത്ത സ്ഥലത്തേക്ക് എത്താൻ സാധിക്കും. ഈ ഒരു ലോകത്ത് നമ്മൾ ഏത് സ്റ്റെപ്പ് വെച്ചാലും അവിടെ എല്ലാം അപകടമാണ്. എന്നാൽ ഈ ഭക്തിയുത സേവനം ചെയ്ത് ഈ മഹാജനന്മാരായിട്ടുള്ള സ്വയംഭൂർ, നാരദ, ശംഭു അവരുടെ കാൽപാദം പിന്തുടർന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ സാഗരം കടന്ന് ഭഗവാനിൽ എത്താൻ സാധിക്കും. അപ്പൊ ഇത് ആർക്കേ അറിയൂ? ഉയർന്ന ഭക്തന്മാർക്ക് മാത്രമേ അറിയൂ. അല്ലാത്തവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അല്ലാത്തവർ പല അവരുടെ മാനസിക ഊഹാപോഹങ്ങളിലൂടെ പല വഴികളിൽ പോകും. പക്ഷെ ആ വഴികളിലൂടെ പോയാൽ ഒന്നും നമുക്ക് ഭഗവാനിൽ എത്താൻ സാധിക്കില്ല. ഭക്തി അമാം അഭിജാനാതി.
ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യുക. ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ സമീപിക്കാൻ സാധിക്കൂ. അപ്പൊ ആ ഭക്തി എങ്ങനെ ചെയ്യണം, നമ്മൾ എങ്ങനെ പഠിക്കും? ഭഗവാന്റെ തന്നെ ഉയർന്ന ഭക്തന്മാരിലൂടെ പഠിക്കുന്നു. അതാണ് മഹാജന ഇവിടെ പറയുന്നത്. മഹാജനനെ കാൽപാദങ്ങളെ പിന്തുടരണം. മഹാമുനിമാരുടെയും മഹാജനങ്ങളുടെ അല്ലെ ആ പാദങ്ങളെ ഭവസാഗരം തരണം ചെയ്യാനുള്ള തോണിയായി സ്വീകരിച്ചും ഒരുവൻ മഹാജനങ്ങളുടെ കാൽപ്പാടുകളെ പിന്തുടർന്ന് ഈ സംസാര സാഗരത്തെ ഒരു കാലിക്കുളമ്പടി എന്ന പോലെ എളുപ്പത്തിൽ ചാടിക്കടക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഈ 31 വരെ മുതലുള്ള ശ്ലോകങ്ങള് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരേ കൃഷ്ണ.